ഹിസ്റ്ററി ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാൽഗരി യൂണിവേഴ്സിറ്റിയുടെ ബി എ സോഷ്യോളജിയുടെ ഒരു സബ്ജക്റ്റാണ് ഇൻവിറ്റേഷൻ ടു സോഷ്യൽ ഹിസ്റ്ററി ടിപ്സിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാൽഗരി യൂണിവേഴ്സിറ്റിയുടെ ബി എ സോഷ്യോളജിയുടെ 6th സെമസ്റ്ററിൻ്റെ ഒരു സബ്ജക്റ്റാണ് ഇൻവിറ്റേഷൻ ടു സോഷ്യോളജിക്കൽ തിയറി എന്നത്. അതിൻ്റെ മൂന്നാമത്തെ മൊഡ്യൂളാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മൊഡ്യൂളിൻ്റെ പേര് തിങ്കിങ് സോഷ്യോളജിക്കലി. അതിൽ വരുന്ന കാര്യങ്ങൾ സോഷ്യോളജി ആൻഡ് കോമൺ സെൻസ്, സോഷ്യോളജിക്കൽ ഇമാജിനേഷൻ, സോഷ്യോളജി ആൻഡ് ക്രിട്ടിക്കൽ തിങ്കിങ്. തിങ്കിങ് സോഷ്യോളജിക്കലി, സാമൂഹിക ലോകത്തെ മനസ്സിലാക്കുന്നതിനും വിശദീകരിക്കുന്നതിനുമുള്ള ഉപകരണങ്ങളും സാമൂഹിക ലോകത്തെ രൂപപ്പെടുത്തുന്നതിനുള്ള വഴികളും സോഷ്യോളജിയിൽ ഉൾപ്പെടുന്നു. അതിന്റെ നിലനിൽപ്പിന്റെ കാലഘട്ടത്തിൽ ഇത് ഗണ്യമായ ഒരു കോർപ്പസ് വിവരങ്ങൾ ശേഖരിച്ചു. 2000 വർഷത്തെ കാലഘട്ടത്തിൽ തത്വചിന്തകരുടെയും ദൈവശാസ്ത്രജ്ഞരുടെയും രചനകളിൽ സാമൂഹ്യ ശാസ്ത്ര ചിന്തകൾ കാണാം. 19th നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ പദപ്രയോഗം ആദ്യമായി ഉപയോഗിച്ചത്. സാമൂഹിക ക്രമവും മാറ്റവും പരിശോധിക്കുന്നതിനായി അതിന്റെ വികസനം ഈ സമ്പന്നമായ ഭൂതകാലത്തെ ആകർഷിച്ചു. ലൈബ്രറികളിലെ പുസ്തകങ്ങളിലൂടെയും ജേണലുകളിലൂടെയും പ്രദർശിപ്പിച്ചതുപോലെ സോഷ്യോളജിയുടെ അച്ചടക്കത്തിന് സമ്പന്നമായ പഠന പാരമ്പര്യമുണ്ട്. അവർ പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും പ്രൊഫഷണൽ സോഷ്യോളജിസ്റ്റുകളാകാൻ ആഗ്രഹിക്കുന്നവരെയും ബോധവൽക്കരിക്കുന്നു. നാം ജീവിക്കുന്ന ലോകത്തെ നന്നായി മനസ്സിലാക്കാൻ അവരെ അനുവദിക്കുന്നു. സംസ്കാരം, സാമ്പത്തിക ശാസ്ത്രം, കുറ്റകൃത്യങ്ങൾ, സംഘടനകൾ, ലൈംഗികത, രാഷ്ട്രീയം, ഐഡന്റിറ്റി, ഫാഷൻ മാനേജ്മെന്റ്, സംസ്ഥാനം, പരിസ്ഥിതി, മാധ്യമങ്ങൾ, യുവാക്കൾ, ജെറന്റോളജി, ആരോഗ്യം, ഭവന നിർമ്മാണം, ജൈവ സാങ്കേതിക വിദ്യ, ഗ്രാമീണ നഗരജീവിതം എന്നിവയെല്ലാം ഈ പ്രക്രിയയിൽ ഉൾപ്പെടുന്നു. തൽഫലമായി പുതിയ പ്രതിഭാസങ്ങളെ നന്നായി മനസ്സിലാക്കുന്നതിനും അനുഭവങ്ങൾക്കും ഡാറ്റയ്ക്കുമെതിരെ സ്ഥാപിത സിദ്ധാന്തങ്ങൾ പരീക്ഷിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരന്തരമായ പരിശ്രമത്തിന്റെ ഉറവിടമാണ് സോഷ്യോളജി. സാമൂഹ്യ ശാസ്ത്രം വ്യക്തിയെ ആഘോഷിക്കുന്നു. എന്നാൽ അറ്റോമിസം അല്ലെങ്കിൽ വ്യക്തിവാദം എന്ന ആശയത്തിൽ ഉൾക്കൊള്ളുന്ന നമുക്കിടയിൽ ഉണ്ടെന്ന് കരുതപ്പെടുന്ന സാമൂഹിക ഒറ്റപ്പെടൽ മറ്റൊരു കാര്യമാണ്. ഇത് സാമൂഹിക സ്ഥാനഭ്രംശത്തിന്റെ ലക്ഷണമായിരിക്കില്ല എന്ന് പറയാനാവില്ല. സാമൂഹ്യ ശാസ്ത്രം പ്രാഥമികമായി ഒരു ബന്ധുത്വ വീക്ഷണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് നാം ജനിച്ചതും നമുക്ക് മുമ്പേ നിലനിന്നിരുന്ന ഒരു സമൂഹത്തിലെ അംഗങ്ങളുമാണ്. ആ ബന്ധത്തിൽ നാം കെട്ടിപ്പടുക്കുകയും നമ്മുടെ അനുഭവങ്ങൾ സാമൂഹിക ഘടനകളാൽ സ്വാധീനിക്കപ്പെടുകയും സാംസ്കാരിക റഫറൻസുകളാൽ കാണാനുള്ള കഴിവുകൾ സ്വാധീനിക്കുകയും ചെയ്യുന്നു. നാം മറ്റുള്ളവരെ ആശ്രയിക്കുകയും നമ്മെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണങ്ങൾ ആ ബന്ധങ്ങളിൽ മധ്യസ്ഥത വഹിക്കുകയും ചെയ്യുന്നു. സാമൂഹ്യ ശാസ്ത്രത്തിന്റെ കേന്ദ്ര ചോദ്യങ്ങൾ ഇങ്ങനെയായി മാറുന്നു. നമ്മൾ അധിവസിക്കുന്ന സാമൂഹിക ബന്ധങ്ങളുടെയും സമൂഹങ്ങളുടെയും തരങ്ങൾ നമ്മളെയും പരസ്പരം എങ്ങനെ കാണുന്നു, നമ്മുടെ അറിവ് നിർമ്മിക്കുന്നു, നമ്മുടെ ചുറ്റുപാടുകളെ എങ്ങനെ കാണുന്നു, എന്ത് അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്നു തുടങ്ങിയവയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തെ അറിയിക്കുന്ന പ്രായോഗിക യാഥാർത്ഥ്യങ്ങളുടെ ഘടകങ്ങൾ. സാമൂഹിക ശാസ്ത്രപരമായി ചിന്തിക്കുന്നത് എന്താണെന്നും അത് സാമൂഹ്യ ശാസ്ത്രത്തിന്റെ താരതമ്യേന സ്വയംഭരണാധികാരമുള്ള ഒരു ശാഖയായി അച്ചടക്കത്തെ നിർവചിക്കുകയും ചെയ്യുന്നു. സാമൂഹ്യ ശാസ്ത്രപരമായി ചിന്തിക്കുന്നത് ലോകത്തെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു ആപേക്ഷിക മാർഗം ഉൾക്കൊള്ളുന്നു. അത് ലോകത്തെക്കുറിച്ച് വ്യത്യസ്ത രീതിയിൽ ചിന്തിക്കാനുള്ള സാധ്യതയും തുറക്കുന്നു. സോഷ്യോളജി ആൻഡ് കോമൺ സെൻസ്. സാമൂഹ്യ ശാസ്ത്രപരമായി ചിന്തിക്കുന്നതിന് സാമാന്യ ബുദ്ധി എന്ന് വിളിക്കപ്പെടുന്ന കാര്യങ്ങളുമായി പ്രത്യേക ബന്ധമുണ്ട്. അതിന്റെ വിഷയം കാരണം സാമൂഹിക ശാസ്ത്രവും സാമാന്യ ബുദ്ധിയും അതിന്റെ നിലക്കും പ്രയോഗത്തിനും അനന്തരഫലങ്ങൾ ഉണ്ടാക്കുന്ന വിധത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കൃത്യമായി ഈ ബന്ധങ്ങളാണ് അത് പ്രസക്തമാക്കുന്നത്.
ഉൾക്കാഴ്ചയുള്ളതും ചിലപ്പോഴൊക്കെ വിവാദപരവും ഭൗതികശാസ്ത്രം എല്ലാത്തിലുപരി സാമാന്യ ബുദ്ധിയുമായുള്ള അവരുടെ ബന്ധം വ്യക്തമാക്കുന്നതിൽ താല്പര്യമുള്ളതായി കാണുന്നില്ല. ഫിസിക്കൽ സയൻസിന്റെ പ്രയോഗങ്ങളിൽ നിസ്സംശയമായും സാമൂഹിക ഘടകങ്ങൾ ഉണ്ടെങ്കിലും ശാസ്ത്രജ്ഞർ നിരീക്ഷിക്കുന്നതിന് പകരം പ്രതിഭാസങ്ങൾ അനുമാനിക്കാവുന്ന വഴികൾ മുതൽ ഏത് തരത്തിലുള്ള ശാസ്ത്രമാണ് ധനസഹായം നൽകുന്നത്, ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകൾ നമ്മളെ എങ്ങനെ കാണുന്നു എന്നതിന്റെ പ്രത്യാഘാതങ്ങൾ വരെ, നമുക്ക് ചുറ്റുമുള്ള ലോകവും അറിവിന്റെ ഉള്ളടക്കത്തിന്റെ ഉടനടി പ്രത്യാഘാതങ്ങളെ അത് ഉൽപ്പാദിപ്പിക്കുന്ന സാമൂഹിക സന്ദർഭങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന പ്രവണതയുണ്ട്. അതിരുകൾ സമ്പന്നവും എന്നാൽ പലപ്പോഴും അസംഘടിതവും വ്യവസ്ഥാപിതമല്ലാത്തതും ചിലപ്പോൾ സാമാന്യ ബുദ്ധി എന്ന് വിളിക്കപ്പെടുന്ന അവ്യക്തവും വിവരണാതീതവുമായ അറിവുമായി നിലനിൽക്കുന്നു. ഭൗതിക ശാസ്ത്രജ്ഞരെയോ രസതന്ത്രജ്ഞരെയോ മുൻനിർത്തിയുള്ള കാര്യങ്ങളെക്കുറിച്ച് സാമാന്യ ബുദ്ധിക്ക് ഒന്നും പറയാനില്ല. അവർ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ ആളുകളുടെ ദൈനംദിന അനുഭവങ്ങളിൽ വരുന്നതായി തോന്നുന്നില്ല. അറിവും നൈപുണ്യമില്ലാത്തവർ തങ്ങളുടെ ഗവേഷണത്തിന്റെ ഉള്ളടക്കത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ശാസ്ത്രജ്ഞരുടെ സഹായമില്ലാതെ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം രൂപീകരിക്കാൻ തങ്ങൾക്ക് കഴിയുമെന്ന് സാധാരണയായി കരുതുന്നില്ല. എല്ലാത്തിനുമുപരി ഭൗതികശാസ്ത്ര പര്യവേഷണം ചെയ്യുന്ന വസ്തുക്കൾ വളരെ പ്രത്യേക സാഹചര്യങ്ങൾ മാത്രമേ ദൃശ്യമാകൂ. ഉദാഹരണത്തിന്, ഭീമൻ കണിക ആക്സിലറേറ്ററുകളിലോ ശക്തമായ മൈക്രോസ്കോപ്പുകളുടെ ലെൻസുകളിലോ നിരീക്ഷിക്കപ്പെട്ട ഫലങ്ങളിലൂടെ. ശാസ്ത്രജ്ഞർ പ്രതിഭാസങ്ങളെ വീക്ഷിക്കുകയോ അനുമാനിക്കുകയോ ചെയ്യുന്നു, ചില വ്യവസ്ഥകൾക്കനുസൃതമായി അതിനെ പരീക്ഷിക്കുന്നതിന് വിധേയമാക്കുന്നു. തുടർന്ന് അന്വേഷകരുടെ ഒരു പരിധിയിലുള്ള സമൂഹത്തിനുള്ളിൽ അവരുടെ കണ്ടെത്തലുകളെ ന്യായീകരിക്കുന്നു. അനുഭവത്തിന്റെ ഉടമകളായതിനാൽ പ്രക്രിയ, വിശകലനം, വ്യാഖ്യാനങ്ങൾ എന്നിവ അവരുടെ നിയന്ത്രണത്തിൽ തന്നെ നിലനിൽക്കും. സ്പെഷ്യലിസ്റ്റ് മേഖലകളിൽ പരിശീലനം നേടിയ മറ്റ് ശാസ്ത്രജ്ഞരുടെ നിർണായക സൂക്ഷ്മ പരിശോധനയെ ഫലങ്ങൾ നേരിടേണ്ടതുണ്ട്. തൽഫലമായുണ്ടാവുന്ന അറിവ് സാമാന്യ ബുദ്ധിയുമായി മത്സരിക്കുന്നില്ല. കാരണം അവരുടെ വിഷയത്തിൽ സാമാന്യ ബുദ്ധിയുടെ കാഴ്ചപ്പാടില്ല. ഈ വേർപിരിയലിന്റെ സ്വഭാവം മുകളെ സൂചിപ്പിച്ചതുപോലെ ലളിതമാണോ? ശാസ്ത്രീയ അറിവിന്റെ ഉൽപാദനത്തിൽ അതിന്റെ സമ്പ്രദായത്തെ അറിയിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്യുന്ന സാമൂഹിക ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതേസമയം ശാസ്ത്രീയ കണ്ടെത്തലുകൾക്ക് സാമൂഹികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാം. അത് എന്തൊരു ജനാധിപത്യ സമൂഹത്തിലും അല്ലെങ്കിൽ തദ്ദേശീയവുമായ അറിവുകൾ അത് ഏതൊരു ജനാധിപത്യ സമൂഹത്തിലും ശാസ്ത്രജ്ഞർക്ക് നിർണയിക്കാൻ കഴിയുന്ന കലാപമാണ്. ശാസ്ത്രീയവും സാന്ദർഭ്യവും അല്ലെങ്കിൽ തദ്ദേശീയവുമായ അറിവുകൾ പരസ്പരം ഇടപഴകുന്നു. ഉദാഹരണത്തിന്, സസ്യങ്ങളോടും മൃഗങ്ങളോടും ബന്ധപ്പെട്ട മനുഷ്യന്റെ നിലനിൽപ്പിന് ആവാസ വ്യവസ്ഥകൾ നിലനിർത്താൻ ആളുകൾ എത്രത്തോളം അറിവ് ശേഖരിക്കുന്നു, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വൈദ്യശാസ്ത്ര വിവരങ്ങളുടെ ലഭ്യത വർദ്ധിക്കുന്നു. മെഡിക്കൽ ഡോക്ടർമാരുടെ വൈദഗ്ധ്യം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, നമുക്ക് ശാസ്ത്രീയ ഗവേഷണത്തിന്റെ മാർഗങ്ങളെ അതിന്റെ അറ്റങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ വേർതിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പ്രായോഗികമോ പ്രാദേശികമോ ആയ അറിവുകളെ ശാസ്ത്രീയ അറിവിൽ നിന്ന് തന്നെ വേർതിരിക്കാൻ കഴിയില്ല. ഗവേഷണത്തിന് എങ്ങനെയാണ് ധനസഹായം ലഭിക്കുന്നത്, ആ ഗവേഷണത്തിന്റെ ഫലങ്ങളെ ആർക്കൊക്കെ സ്വാധീനിക്കാം തുടങ്ങിയ താല്പര്യങ്ങൾ ഫലങ്ങളെ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട്. നാം കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഗുണനിലവാരം ഇന്റർനെറ്റിന്റെ നമ്മുടെ വ്യക്തിഗത ഉപയോഗത്തിന്റെ ഡിജിറ്റൽ സംഭരണം നാം ആശ്രയിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ചുറ്റുപാടുകളുടെ സംരക്ഷണം ജനിതക എഞ്ചിനീയറിംഗിന്റെ പങ്ക് ജനിതക വിവരങ്ങളുടെ പേറ്റന്റ് എന്നിവയെക്കുറിച്ചുള്ള പൊതു ആശങ്കകൾ ഇവയിൽ ചിലത് മാത്രമാണ്. ശാസ്ത്രത്തിന് മാത്രം നിർണയിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ആണ് ഇവ. ഒരു വിദഗ്ധ ഗ്രൂപ്പിനുള്ളിലെ ശാസ്ത്രീയ വിജ്ഞാനത്തിനായുള്ള പരിമിതമായ ന്യായീകരണങ്ങളെ മാത്രമല്ല മറ്റു തരത്തിലുള്ള ന്യായീകരണങ്ങളെയും നമ്മുടെ ജീവിതത്തിലും ഭാവിയിലും അതിന്റെ പ്രയോഗത്തെയും അനന്തരഫലങ്ങളെയും ഇത് ആശങ്കപ്പെടുത്തുന്നു. എല്ലാത്തിലും ഉപരി
നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിന്റെ മേൽ നമുക്കുള്ള നിയന്ത്രണത്തെക്കുറിച്ചും നമ്മുടെ സമൂഹങ്ങൾ നീങ്ങുന്ന ദിശയെക്കുറിച്ചുമാണ്. ഇത്തരം വിഷയങ്ങൾ സാമൂഹ്യശാസ്ത്ര അന്വേഷണത്തിനുള്ള അസംസ്കൃത വസ്തുക്കളാണ്. നാം എല്ലാവരും മറ്റുള്ളവരുമായി സഹവസിക്കുകയും പരസ്പരം ഇടപഴകുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയിൽ ദൈനംദിന ജീവിതത്തിന്റെ ബിസിനസ്സുമായി മുന്നോട്ടു പോകാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന അസാധാരണമായ മൗനവിജ്ഞാനം നമ്മൾ പ്രദർശിപ്പിക്കുന്നു. നമ്മൾ ഓരോരുത്തരും കഴിവുള്ള നടന്മാരാണ് വിജ്ഞാനം നമ്മൾ സോറി നടന്മാരാണ് എന്നിട്ടും നമുക്ക് ലഭിക്കുന്നത് നമ്മൾ ആരാണെന്ന് മറ്റുള്ളവരെ ആശ്രയിച്ചിരിക്കുന്നു. ഒരു ശേഷം ഞങ്ങളിൽ ഭൂരിഭാഗവും പങ്കാളികൾ, സുഹൃത്തുക്കൾ, അപരിചിതർ എന്നിവരുമായുള്ള ആശയവിനിമയ തകർച്ചയുടെ വേദനാജനകമായ അനുഭവത്തിലൂടെയാണ് ജീവിച്ചത്. കൂടാതെ സാമൂഹികമായ സ്ഥാനഭ്രംശം, ബഹിഷ്കരണം, കൂട്ടുകെട്ട്, ഉൾപ്പെടൽ എന്നിവയുടെ വ്യത്യസ്ത അളവുകൾ നമ്മൾ അനുഭവിക്കുന്നു. സാമൂഹ്യശാസ്ത്രത്തിന്റെ വിഷയം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾച്ചേർന്നതാണ്. ഈ വസ്തുത കൂടാതെ മറ്റുള്ളവരുടെ കൂട്ടായ്മയിൽ നമ്മുടെ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയില്ല. എന്നിരുന്നാലും നമ്മുടെ ദിനചര്യകളിൽ ആഴത്തിൽ മുഴുകിയിരിക്കുമ്പോൾ നാം ഇടപഴകുന്ന സാമൂഹിക ക്രമീകരണങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു പ്രായോഗിക അറിവ് ഉപയോഗിച്ച് നമ്മൾ കടന്നുപോയതിന്റെ അർത്ഥത്തെക്കുറിച്ചോ അത് സംഭവിക്കുന്നതിന്റെ കാരണങ്ങളെക്കുറിച്ചോ വ്യവസ്ഥാപിതമായി ചിന്തിക്കുകയോ നമ്മുടെ സ്വകാര്യ അനുഭവങ്ങളെ താരതമ്യം ചെയ്യുകയോ ചെയ്യില്ല. മറ്റുള്ളവരുടെ വിധി ഒരു പക്ഷേ പൊതു പ്രശ്നങ്ങളോടുള്ള സ്വകാര്യ പ്രതികരണങ്ങൾ ടെലിവിഷനിലും സോഷ്യൽ മീഡിയകളിലും ഉപഭോഗത്തിനായി പരേഡ് ചെയ്യുന്നത് ഒഴിവാക്കാം. എന്നിരുന്നാലും ഇവിടെ സാമൂഹിക പ്രശ്നങ്ങളുടെ സ്വകാര്യവൽക്കരണം പലപ്പോഴും ശക്തിപ്പെടുത്തുന്നു. അതുവഴി സാമൂഹിക ബന്ധങ്ങളുടെ ചലനാത്മകതയും അനന്തരഫലങ്ങളും മനസ്സിലാക്കാനുള്ള ഭാരത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുന്നു. കൂടുതൽ പൊതുവായ സാംസ്കാരിക പ്രകടനങ്ങളെക്കാൾ വ്യക്തിഗത പ്രതികരണങ്ങളായി കാണുന്നു. സാമൂഹിക ശാസ്ത്രപരമായ ചിന്ത നമ്മെ ഒരു ആപേക്ഷിക ധാരണയിലേക്ക് കൊണ്ടുപോകുന്നു. അത് വ്യക്തിയെ കാണുന്നു. എന്നാൽ ഒരു സാമൂഹിക ചുറ്റുപാട് സ്ഥിതി ചെയ്യുന്നു. അന്വേഷണത്തിന്റെ ഒരു മോഡ് എന്ന നിലയിൽ ഇത് ഇനി പറയുന്നത് പോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. നമ്മുടെ വ്യക്തിഗത ജീവചരിത്രങ്ങൾ മറ്റു മനുഷ്യരുമായി നാം പങ്കിടുന്ന ചരിത്രവുമായി എങ്ങനെ ഇഴചേർന്നിരിക്കുന്നു? അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരങ്ങൾ നമ്മൾ കാണുന്നതും ചെയ്യുന്നതും എങ്ങനെ രൂപപ്പെടുത്തുന്നു? സോഷ്യോളജിസ്റ്റുകൾ തന്നെ ആ അനുഭവത്തിന്റെ ഭാഗമാണ്. അതിനാൽ അവർ തങ്ങളുടെ പഠന വസ്തുക്കളിൽ നിന്ന് മാറി നിൽക്കാൻ എത്ര കഠിനമായി ശ്രമിച്ചാലും അവിടെയുള്ളവ വസ്തുക്കളെന്ന നിലയിൽ ജീവിതാനുഭവങ്ങൾ അവർ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന അറിവിൽ നിന്ന് പൂർണ്ണമായും വിച്ഛേദിക്കാൻ ആവില്ല. എന്നിരുന്നാലും അവർ വിന്യസിക്കുന്ന ഗവേഷണ രീതികളിലൂടെ അവർ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന അനുഭവങ്ങളുടെ അകവും പുറവുമായുള്ള വീക്ഷണം അവർക്കുണ്ട് എന്ന നിലയിൽ ഇത് ഒരു നേട്ടമായിരിക്കും. സമൂഹങ്ങൾക്കിടയിൽ നിന്നുകൊണ്ടുള്ള പൊതുവായ താരതമ്യത്തിലൂടെ തീവ്രതയിലേക്ക് അവർ എത്തുന്നു. അവരുടെ ചലനാത്മക മനസ്സിലാക്കാൻ സാമൂഹിക ഗ്രൂപ്പുകളിലേക്ക് മുഴുകിയിരിക്കുന്നതിന്റെ അനുഭവങ്ങൾ പ്രായോഗിക യുക്തിയുടെ ഫ്രെയിമുകൾക്കുള്ളിൽ നിന്ന് നോക്കിയാൽ സാമീപ്യം മുതൽ വിദൂരത വരെയുള്ള മനുഷ്യാവസ്ഥയെക്കുറിച്ചുള്ള സമ്പന്നവും ഉൾക്കാഴ്ചയുള്ളതുമായ പഠനങ്ങളാണ് ഫലം. മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ചുള്ള പഠനങ്ങൾ വരുമ്പോൾ ചോദ്യാവലികൾ, അഭിമുഖങ്ങൾ, ദൃശ്യ സാമഗ്രികൾ അല്ലെങ്കിൽ പഠനങ്ങൾ, നിരീക്ഷണങ്ങൾ എന്നിവ ഉപയോഗിച്ച് അന്വേഷണങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് മനുഷ്യപ്രവർത്തനങ്ങൾ, പുരാവസ്തുക്കൾ, പരിസ്ഥിതികൾ എന്നിവയ്ക്ക് കാരണമായ അർത്ഥങ്ങൾ സാമൂഹ്യ ശാസ്ത്രം മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബങ്ങൾ, ഓർഗനൈസേഷനുകൾ, ബന്ധുത്വ ശൃംഖലകൾ, അയൽപക്കങ്ങൾ, നഗരങ്ങൾ, ഗ്രാമങ്ങൾ, രാഷ്ട്രങ്ങൾ, പള്ളികൾ കൂടാതെ മനുഷ്യരുടെ പതിവ് ഇടപെടലിലൂടെ ഒന്നിച്ചു നിൽക്കുന്ന മറ്റേതെങ്കിലും ഗ്രൂപ്പുകൾക്ക് ഇതിനകം തന്നെ ഉൾപ്പെട്ട അഭിനേതാക്കൾ അർത്ഥവും പ്രാധാന്യവും നൽകിയിട്ടുണ്ട്. തൽഫലമായി
സാമൂഹ്യ ശാസ്ത്ര പ്രതിഭാസങ്ങൾക്ക് ഇതിനകം അർത്ഥമുണ്ട്. അതിനാൽ ഇത് പ്രായോഗിക യുക്തിയെ ഉൾക്കൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഈ വിജ്ഞാന രൂപങ്ങൾക്കിടയിലുള്ള ദ്രവരൂപത്തിലുള്ള അതിരുകൾക്കൊപ്പം അവയുടെ അതിരുകളും നീങ്ങുന്നു. ജനിതക ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തലുകളുടെയും സാമൂഹിക ജീവിതത്തിലേക്കുള്ള അവയുടെ പ്രത്യാഘാതങ്ങളുടെയും പ്രയോഗം പോലെ സാമൂഹിക വിജ്ഞാനത്തിൻ്റെ മേൽ സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ പരമാധികാര പ്രതിഫലനം, ബലപ്പെടുത്തൽ, മത്സരങ്ങൾ എന്നിവയുടേതാണ്. ഇത് സാമൂഹ്യ ശാസ്ത്രത്തിന് സവിശേഷമല്ലെങ്കിലും പൊതുവെ സാമൂഹികവും ഭൗതികവുമായ ശാസ്ത്രങ്ങൾക്ക് പ്രസക്തിയുള്ളതാണെങ്കിലും സാമൂഹ്യ ശാസ്ത്രവും സാമാന്യ ബുദ്ധിയും തമ്മിലുള്ള ബന്ധത്തെ നമുക്ക് ഇനി പറയുന്ന രീതിയിൽ പരിഗണിക്കാം. ഒന്നാമതായി, സാമൂഹ്യ ശാസ്ത്രം അതിൻ്റെ ന്യായീകരണ രീതികൾക്ക് അനുസൃതമായി ഉത്തരവാദിത്ത ആശയവിനിമയത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമാകുന്നു. അതായത്, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ധാരണയും വിശദീകരണവും രൂപീകരിക്കുന്നതിനുള്ള അംഗീകൃതവും സ്ഥാപനവൽക്കരിച്ചതുമായ വഴികൾ അന്വേഷകരുടെ ഒരു പൊതുസമൂഹത്തിനിടയിലെ ശാസ്ത്രത്തിൻ്റെ ഒരു ആട്രിബ്യൂട്ടാണിത്. ഇത് ഒരു അച്ചടക്കത്തെ മറ്റ് അറിവുകളിൽ നിന്നും ന്യായീകരണ വഴികളിൽ നിന്നും വേർതിരിക്കുന്നു. ലഭ്യമായ തെളിവുകളാൽ സ്ഥിരീകരിക്കപ്പെട്ട പ്രസ്താവനകളും താൽക്കാലികവും പരിശോധിക്കപ്പെടാത്തതുമായ ആശയങ്ങളുടെ നിലയിലുള്ള നിർദ്ദേശങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ സാമൂഹ്യ ശാസ്ത്രജ്ഞർ വളരെയധികം ശ്രദ്ധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൽഫലമായി ഉണ്ടാകുന്ന ഉൾക്കാഴ്ചകളിലേക്ക് നയിച്ച നടപടിക്രമങ്ങൾ സൂക്ഷ്മ പരിശോധനയ്ക്ക് തുറന്നിരിക്കണമെന്ന് ഉത്തരവാദിത്തമുള്ള സംഭാഷണ നിയമങ്ങൾ ആവശ്യപ്പെടുന്നു. കൂടാതെ അത് വിഷയത്തെക്കുറിച്ചുള്ള മറ്റ് കൃതികളുമായി ബന്ധപ്പെടുകയും അതിൻ്റെ ധാരണ വർദ്ധിപ്പിക്കുന്നതിന് വാദിക്കുന്ന രീതിയിൽ ഇടപഴകുകയും വേണം. ഈ രീതിയിൽ വിശ്വാസ്യതയും പ്രയോഗക്ഷമതയും ഗണ്യമായി വർദ്ധിപ്പിക്കും. തീർച്ചയായും ശാസ്ത്രത്തിൻ്റെ നിയമസാധുത അതിൻ്റെ പരിശീലകർ ഉത്തരവാദിത്തമുള്ള സംസ്കാരത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചിട്ടുണ്ടെന്ന നമ്മുടെ വിശ്വാസത്തെ അടിസ്ഥാനമാക്കി ഉള്ളതാണ്. അതേസമയം ആ ശാസ്ത്രജ്ഞർക്ക് ഉൽപാദന പ്രക്രിയയുടെ കാഠിന്യമനുസരിച്ച് അവർ ഉൽപ്പാദിപ്പിക്കുന്ന അറിവിൻ്റെ സാധുതയും വിശ്വാസ്യതയും സൂചിപ്പിക്കാൻ കഴിയും. രണ്ടാമതായി, സാമൂഹ്യ ശാസ്ത്രപരമായ ചിന്ത വരച്ചിരിക്കുന്ന മേഖലയുടെ വലിപ്പമുണ്ട്. നമ്മിൽ മിക്കവർക്കും നമ്മുടെ ഭൂപ്രദേശം നമ്മുടെ ജീവിത ലോകമാണ്. അതായത്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മൾ കണ്ടുമുട്ടുന്ന ആളുകൾ, പിന്തുടരുന്ന കാര്യങ്ങൾ, നമ്മൾ സാധാരണയായി ഇടപഴകുന്ന സമയങ്ങളും സ്ഥലങ്ങളും, ഇന്റർനെറ്റ്, ടെലിവിഷൻ, പാത്രങ്ങൾ, പുസ്തകങ്ങൾ, സോഷ്യൽ മീഡിയ എന്നിവയിലൂടെ മധ്യസ്ഥത വഹിക്കുന്ന മറ്റുള്ളവരുടെ അനുഭവങ്ങളും വീക്ഷണങ്ങളും നമ്മൾ അഭിമുഖീകരിക്കുന്നു. ഒരു പരിധിവരെ നമ്മുടെ അനുഭവങ്ങളുടെ ചക്രവാളങ്ങൾ വിശാലമാണ്. എന്നിരുന്നാലും ഇത് തിരഞ്ഞെടുത്തതും പ്രത്യേക വീക്ഷണങ്ങളെ ആശ്രയിക്കുന്നതുമാകാം. ഇത് നിലവിലുള്ള ജീവിത ലോകങ്ങളുടെ വിപുലീകരണമല്ലാതെ മറ്റൊന്നുമാകില്ല. അവിടെ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നതിന് പകരം അവിശ്വാസത്തിൻ്റെയും അപകർഷതയുടെയും വസ്തുക്കളായി മാറും. അങ്ങനെ ലോകത്തിൻ്റെ സമ്പന്നവും വിവിധ സാഹചര്യങ്ങളും അനുഭവങ്ങളും ഉണ്ടായിരുന്നിട്ടും ഓരോന്നും ഒരു പ്രത്യേക വീക്ഷണമാണ്. അത് ഭാഗികവും മുൻവിധികളുമാണ്. പല ജീവിത ലോകങ്ങളിൽ നിന്നുള്ള അനുഭവങ്ങൾ ഒരുമിച്ച് കൊണ്ടുവരികയും താരതമ്യം ചെയ്യുകയും ചെയ്താൽ മാത്രമേ ഈ പ്രശ്നങ്ങൾ പരിശോധിക്കാൻ കഴിയൂ. അതായത്, ആ വീക്ഷണങ്ങളിൽ അച്ചടക്കത്തോടെയുള്ള വീക്ഷണം, അപ്പോൾ മാത്രമേ വ്യക്തിഗത അനുഭവങ്ങളുടെ അതിരുകളുള്ള യാഥാർത്ഥ്യങ്ങൾ വെളിപ്പെടുകയുള്ളൂ. ആശ്രിതത്വങ്ങളുടെയും പരസ്പര ബന്ധങ്ങളുടെയും സങ്കീർണമായ ശൃംഖല ഒരു ഏക ജീവചരിത്രത്തിൻ്റെ വീക്ഷണകോണിൽ നിന്ന് ആക്സസ് ചെയ്യാനുള്ള മണ്ഡലത്തിനപ്പുറത്തേക്ക് എത്തുന്ന ഒരു ശൃംഖല. ഇക്കാരണത്താൽ സാമൂഹ്യ ശാസ്ത്രജ്ഞർ ഈ വിശാലമായ വീക്ഷണം പിന്തുടരുന്നത് വലിയ മാറ്റമുണ്ടാക്കുന്നു. അളവ് മാത്രമല്ല, അറിവിൻ്റെ ഗുണനിലവാരത്തിലും ഉപയോഗത്തിലും ഇത് സംഭവിക്കുന്നു. സാമൂഹ്യ ശാസ്ത്രപരമായ അറിവിന് സാമാന്യ ബുദ്ധി നൽകുന്നതിന് പ്രധാനപ്പെട്ട ചിലതുണ്ട്. കാരണം അതിൻ്റെ എല്ലാ സമൃദ്ധിയും ഉൾക്കാഴ്ചയും സ്വയം നൽകാൻ കഴിയില്ല. ഈ അറിവിൻ്റെ രൂപങ്ങൾ വ്യത്യസ്തമാകുന്ന മൂന്നാമത്തെ വഴിയുണ്ട്. ഓരോരുത്തർക്കും സംഭവങ്ങളും സാഹചര്യങ്ങളും എങ്ങനെ മനസ്സിലാക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മനുഷ്യൻ്റെ യാഥാർത്ഥ്യത്തെ അർത്ഥമാക്കുന്ന രീതിയാണിത്. നമ്മുടെ പ്രവർത്തനങ്ങളുടെ രചയിതാവ് നമ്മളാണെന്ന് നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നമുക്കറിയാം.
ഫലങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ആയിരിക്കില്ലെന്നും നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഉദ്ദേശങ്ങളുടെയോ വികാരങ്ങളുടെയോ ഫലമാണെന്ന് നമുക്കറിയാം. ഉദാഹരണത്തിന്, ഒരു വസ്തുവിനെ കൈവശം വയ്ക്കുന്നതിനോ പ്രശംസ നേടുന്നതിനോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും തടയുന്നതിനോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനെ സഹായിക്കുന്നതിനോ വേണ്ടിയോ ഒരു അവസ്ഥ കൈവരിക്കാൻ ഞങ്ങൾ സാധാരണയായി പ്രവർത്തിക്കാറുണ്ട്. സ്വാഭാവികമായും നമ്മുടെ പ്രവർത്തനത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്ന രീതി മറ്റു പ്രവർത്തനങ്ങളെ മനസ്സിലാക്കുന്നതിനുള്ള ഒരു മാതൃകയായി വർത്തിക്കുന്നു. ഈ ഒരു പരിധിവരെ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യലോകത്തെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം നമ്മുടെ ജീവിത ലോകത്തിനുള്ളിൽ നിന്ന് മാത്രമേ നമുക്ക് വിശദീകരണ ഉപകരണങ്ങൾ വരയ്ക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ആരുടെയെങ്കിലും ബോധപൂർവമായ പ്രവർത്തനത്തിൻ്റെ ഫലമായാണ് നടക്കുന്നത്. സംഭവിച്ചതിന് ഉത്തരവാദികളായ വ്യക്തികളെ നമ്മൾ തിരയുന്നു. അനുകൂലമായ മുൻകൈയെടുക്കുന്ന സംഭവങ്ങൾക്ക് പിന്നിൽ സുമനസ്സുണ്ടെന്നും നമുക്ക് ഇഷ്ടപ്പെടാത്തവയ്ക്ക് പിന്നിൽ ദുരുദ്ദേശമാണെന്നും നമ്മൾ അനുമാനിക്കുന്നു. പൊതുവെ ഒരു സാഹചര്യം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു വ്യക്തിയുടെ ഉദ്ദേശപ്രവർത്തനങ്ങളുടെ ഫലമല്ലെന്ന് അംഗീകരിക്കാൻ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. പൊതുമണ്ഡലത്തിനുള്ളിൽ യാഥാർത്ഥ്യത്തിന്റെ പേരിൽ സംസാരിക്കുന്നവർ, രാഷ്ട്രീയക്കാർ, പത്രപ്രവർത്തകർ, വിപണി ഗവേഷകർ, വാണിജ്യ പരസ്യദാതാക്കൾ മുകളിൽ പറഞ്ഞ പ്രവണതകളെ ട്യൂൺ ചെയ്ത് സംസ്ഥാനത്തിൻ്റെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ സമ്പദ്വ്യവസ്ഥയുടെ ആവശ്യങ്ങൾ, ഇതാണ് പ്രത്യേക ആവശ്യങ്ങളും ഉള്ള വ്യക്തികളുടെ അളവിന് അനുസരിച്ചാണ് ഭരണകൂടമോ സമ്പദ്വ്യവസ്ഥയോ നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ രാഷ്ട്രങ്ങളുടെയും സംസ്ഥാനങ്ങളുടെയും സാമ്പത്തിക വ്യവസ്ഥയുടെയും സങ്കീർണമായ പ്രശ്നങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഫലമാണ് എന്ന് നാം വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്നത്. പേര് നൽകാനും ചിത്രീകരിക്കാനും അഭിമുഖം നടത്താനും കഴിയുന്ന വ്യക്തികളുടെ ഒരു കൂട്ടം, അതുപോലെ സർക്കാരുകളും അവരുടെ വക്താക്കളും പലപ്പോഴും തങ്ങളുടെ നിയന്ത്രണത്തിന് പുറത്തുള്ള കാര്യങ്ങൾ പരാമർശിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഫോക്കസ് ഗ്രൂപ്പുകളുടെ ഉപയോഗത്തിലൂടെ പൊതുജനം ആവശ്യപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടോ അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയോ ഉത്തരവാദിത്തത്തിൽ നിന്ന് സ്വയം ഒഴിഞ്ഞു മാറുന്നു. സാമൂഹ്യശാസ്ത്രം പിരിമുറുക്കത്തിലും ചിലപ്പോൾ അത്തരം വീക്ഷണങ്ങളുടെ പ്രത്യേകതയും എതിർക്കുന്നു. ചരിത്രപരമായ മാറ്റങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഉച്ചാരണം ഉയർന്നുവരുന്ന സാമൂഹിക സ്ഥാനത്തിൽ നിന്നോ വേർപ്പെടുത്തിയെടുക്കാവുന്ന സംഭവങ്ങളെ വിശദീകരിക്കുന്നതിനുള്ള സ്വാഭാവികമായ ചില വഴികൾ അവർ രൂപപ്പെടുത്തിയതുപോലെ മനസ്സിലാക്കാനുള്ള ഒരു നിസ്സാര മാർഗം എടുക്കുന്നില്ല. വ്യക്തിഗത അഭിനേതാക്കളിൽ നിന്നോ ഒറ്റ പ്രവൃത്തിയിൽ നിന്നോ അല്ലാതെ ഫിഗറേഷനുകളിൽ, അതായത് ആശ്രിതത്വങ്ങളുടെ ശൃംഖലകളിൽ അതിൻ്റെ സർവേ ആരംഭിക്കുമ്പോൾ ഒറ്റപ്പെട്ട പ്രചോദിതനായ വ്യക്തിയുടെ പൊതുവായ രൂപകം മനുഷ്യ ലോകത്തെ മനസ്സിലാക്കുന്നതിനുള്ള താക്കോലായി മാറി. നമ്മുടെ സ്വന്തം പൂർണ്ണമായും വ്യക്തിപരവും സ്വകാര്യവുമായ ചിന്തകൾ ഉൾപ്പെടെ അത് തെളിയിക്കുന്നു. കർമ്മങ്ങൾ നമ്മെയും മറ്റുള്ളവരെയും മനസ്സിലാക്കാനുള്ള ഉചിതമായ മാർഗമല്ല. സാമൂഹ്യ ശാസ്ത്രപരമായി ചിന്തിക്കുകയാണെങ്കിൽ മനുഷ്യരുടെ പരസ്പരാശ്രിതത്തിൻ്റെ വൈവിധ്യമാർന്ന വലകളുടെ വിശകലനത്തിലൂടെ മനുഷ്യാവസ്ഥയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. നമ്മുടെ ഉദ്ദേശങ്ങളും അവയുടെ പ്രവർത്തനത്തിൻ്റെ ഫലവും വിശദീകരിക്കുന്നതിന് ഞങ്ങൾ പരാമർശിക്കുന്ന ഏറ്റവും കഠിനമായ യാഥാർത്ഥ്യങ്ങൾ, സാമാന്യ ബുദ്ധിയുടെ ശക്തിക്ക് ഇരട്ട സ്വഭാവമുണ്ടെന്നും നാം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ ലോകത്തിലൂടെ നമ്മുടെ വഴികൾ നാവിഗേറ്റ് ചെയ്യാൻ ഇത് നമ്മെ പ്രാപ്തരാക്കുന്നുണ്ടെങ്കിലും അതുവഴി സ്വയം പ്രകടമായതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതായത് അതിൻ്റെ പ്രമാണങ്ങളെ ചോദ്യം ചെയ്യരുത്, പ്രായോഗികമായി സ്വയം സ്ഥിരീകരിക്കുക. അതിനാൽ നമ്മുടെ സാമാന്യ ബുദ്ധിയെ അറിയിക്കുകയും ഒരേ സമയം അത് അറിയിക്കുകയും ചെയ്യുന്ന ദൈനംദിന ജീവിതത്തിൻ്റെ പതിവ് സ്വഭാവത്തിൽ ഇത് എളുപ്പത്തിൽ വിശ്രമിച്ചേക്കാം. നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് ആവശ്യമാണ്. ആവശ്യത്തിന് ആവർത്തിക്കുമ്പോൾ കാര്യങ്ങൾ പരിചിതമാവുകയും പരിചിതമായത് സ്വയം വിശദീകരിക്കുകയും ചെയ്യുന്നു. ലോകത്തിലൂടെ നമ്മുടെ വഴികൾ നാവിഗേറ്റ് ചെയ്യാൻ ഇത് നമ്മെ പ്രാപ്തരാക്കുന്നു. പ്രശ്നങ്ങളൊന്നും അവതരിപ്പിക്കുന്നില്ല. അതിനാൽ ചെറിയ ജിജ്ഞാസ ഉയർത്താം. സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമല്ലാത്ത കാരണങ്ങളാൽ കാര്യങ്ങൾ ഉള്ളതുപോലെ തന്നെ എന്ന് ആളുകൾ തൃപ്തരാണെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കില്ല. അവരെ ചോദ്യം ചെയ്താൽ അത്തരം കടന്നുകയറ്റത്തിനെതിരായ പ്രതിരോധം എളുപ്പത്തിൽ പിന്തുടരാം. നാം പ്രവർത്തിക്കുന്ന സാഹചര്യങ്ങളെ മാറ്റാൻ ഒരാൾക്ക് കാര്യമായൊന്നും ചെയ്യാനില്ല എന്ന വിശ്വാസത്തിലൂടെ
ഫാറ്റലിസം അതിൻ്റെ പങ്ക് വഹിക്കുന്നു. അതുവഴി മാറ്റത്തിൻ്റെ ഭാരത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. ഒരു ഈ പരിധിവരെ പരിചയവും അന്വേഷണാത്മകതയും പിരിമുറുക്കത്തിലായിരിക്കാം. സ്ഥാപിത വിശ്വാസങ്ങളെ സ്ഥിരീകരിക്കാൻ പരിചിതമായ ലോകത്തിന് അധികാരമുണ്ട്. അത് സാമൂഹ്യശാസ്ത്രത്തെ ഒരു പ്രകോപനമായി വീക്ഷിക്കുന്നു. അതിൻ്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. ജീവലോകം രൂപീകരിക്കപ്പെട്ടതും നിലനിർത്തുന്നതുമായ അടിസ്ഥാനവും എടുത്തതും പരിശോധനയിലൂടെ ആ ലോകത്തെ അതിൻ്റെ അന്വേഷണങ്ങൾക്കുള്ള ഒരു വിഷയമോ അല്ലെങ്കിൽ അതിൻ്റെ ഉൾക്കാഴ്ചകൾ നേടുന്നതിനുള്ള ഒരു വിഭവമായിട്ടോ ആണ് കാണുന്നത് എന്ന സുഖകരമായ നിശ്ചയദാർഢ്യത്തെ തടസ്സപ്പെടുത്താൻ അതിന് കഴിവുണ്ട്. ദൈനംദിന ജീവിത രീതികളും അവ പരിശോധിക്കപ്പെടുന്ന സാമൂഹിക സാഹചര്യങ്ങളും ഉപയോഗിച്ച് അവ നമുക്ക് ജീവിതത്തിലേക്ക് കടക്കുന്നതിനും നമുക്കിടയിൽ ബന്ധങ്ങൾ സംഘടിപ്പിക്കുന്നതിനുമുള്ള ഒരേയൊരു വഴിയായി മാറുന്നു. എന്നിരുന്നാലും ഇവിടെ ദിനചര്യകൾക്കും നമ്മൾ തമ്മിലുള്ള ധാരണ ഉണ്ടാക്കാനുള്ള വഴികൾക്കും അവയുടെ സ്ഥാനമുണ്ട്. എല്ലാത്തിലും ഉപരി നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് തുടർച്ചയായി പ്രതിഫലിപ്പിക്കാതെ കാര്യങ്ങൾ ചെയ്യാൻ അവ നമ്മെ പ്രാപ്തരാക്കുന്നു. അത് എളുപ്പത്തിൽ അനിശ്ചിതത്വത്തിലേക്ക് നയിക്കുന്നു. ഇവിടെ കിപ്ലിംഗിൻ്റെ 100 കാലിൽ അനായാസമായി നടന്നിരുന്ന ഒരു സിക്കോഫന്റിക് കൊട്ടാരം അവളുടെ വിശിഷ്ടമായ ഓർമ്മയെ പുകഴ്ത്താൻ തുടങ്ങുന്നത് വരെ നമുക്ക് ഓർമ്മിക്കാം. ഈ ഓർമ്മയാണ് 37-ാം വയസ്സിന് മുമ്പ് തന്നെ 85-ാം കാലം, 19-ാം വയസ്സിന് മുമ്പ് 52-ാം കാലം വയ്ക്കാൻ അവളെ സ്വയം അനുവദിച്ചത്. സ്വയം ബോധവാനായതിനാൽ പാവം 100 മേനിക്ക് ഇനി നടക്കാൻ കഴിഞ്ഞില്ല. അതുപോലെ ഡീഫെമിലിയറൈസേഷന് ഗുണങ്ങളുണ്ട്. കൂടുതൽ സ്വയം അവബോധം, മറ്റുള്ളവരെ മനസ്സിലാക്കൽ, നമ്മുടെ ചുറ്റുപാടുകളെ കൂടുതൽ മനസ്സിലാക്കൽ എന്നിവയിൽ കൂടുതൽ അറിവോടെയും അതോടൊപ്പം കൂടുതൽ സ്വാതന്ത്ര്യത്തിലും നിയന്ത്രണത്തിലും ജീവിക്കാനുള്ള പുതിയതും മുമ്പ് സംശയിക്കാത്തതുമായ പുതിയ സാധ്യതകൾ ഇത് തുറക്കുന്നു. അത് നമ്മിൽ തന്നെ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മൾ എങ്ങനെ ഒരുമിച്ച് ജീവിക്കുകയും സ്വയം സംഘടിപ്പിക്കുകയും ചെയ്യുന്നു എന്നതിനെക്കുറിച്ചുള്ള ധാരണയിലൂടെ കൂടുതൽ ബോധപൂർവമായ രീതിയിൽ തങ്ങളുടെ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സാമൂഹിക ശാസ്ത്രപരമായി ചിന്തിക്കുന്നത് സ്വാഗതാർഹമായ വഴികാട്ടിയാണ്. നമ്മുടെ പങ്കിട്ട അറിവിനെ അഭിസംബോധന ചെയ്യുമ്പോൾ, പ്രകാശിപ്പിക്കുക അല്ലെങ്കിൽ വെല്ലുവിളിക്കുമ്പോൾ നമ്മുടെ അനുഭവം പുനർമൂല്യനിർണയം ചെയ്യാനും പുതിയ സാധ്യതകൾ കണ്ടെത്താനും അവസാനം നമ്മെക്കുറിച്ചും പരസ്പരം പഠിക്കുന്നതിന് അവസാനിക്കുമെന്ന ആശയത്തോട് കൂടുതൽ തുറന്നതും കുറഞ്ഞതുമായ യോജിപ്പുണ്ടാക്കാനും സാമൂഹ്യശാസ്ത്രം നമ്മെ പ്രേരിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. പോയിന്റ് ആവേശകരവും ചലനാത്മകവുമായ ഒരു പ്രക്രിയ എന്നതിലുപരി നാം വസിക്കുന്ന പരിസ്ഥിതികളിലെ മനുഷ്യാവസ്ഥകളെക്കുറിച്ചുള്ള ധാരണ വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. നമ്മുടെ പ്രത്യേക അനുഭവത്തിൻ്റെ മേഖലകളിൽ നിന്നുള്ള ഒരു അകലം സാമൂഹ്യശാസ്ത്രപരമായ ഉൾക്കാഴ്ചയുടെ പ്രാധാന്യം കുറയ്ക്കില്ല. അതിൻ്റെ ന്യായീകരണങ്ങൾ പ്രായോഗിക യുക്തിയുടെ പ്രവിശ്യയിൽ മാത്രം അടിസ്ഥാനമാക്കി ഉള്ളതല്ല. സാമൂഹ്യ ശാസ്ത്രപരമായി ചിന്തിക്കുന്നത് ഒരു വെല്ലുവിളിയാണ്. അതിൻ്റെ പ്രക്രിയ നമ്മെ കൂടുതൽ സെൻസിറ്റീവ് ആക്കുകയും വ്യത്യസ്തയോടും വൈവിധ്യത്തോടും സഹിഷ്ണുത പുലർത്തുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ഇന്ദ്രിയങ്ങളെ മൂർച്ച കൂട്ടുകയും നമുക്ക് പരിവേഷണം ചെയ്യാനും വിശദീകരിക്കാനും കഴിയുന്ന തരത്തിൽ നമ്മുടെ ഉടനടി അനുഭവങ്ങൾക്കപ്പുറത്തുള്ള ഒരു ബദ്ധചക്രവാളത്തിലേക്ക് നമ്മുടെ കണ്ണുകൾ തുറക്കുകയും ചെയ്യുന്നു. മനുഷ്യശക്തിയുടെയും വിഭവങ്ങളുടെയും വിനിയോഗത്തിലൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാഭാവികവും അനിവാര്യവും മാറ്റമില്ലാത്തതും ശാശ്വതവുമായ വശങ്ങൾ എങ്ങനെ രൂപപ്പെട്ടുവെന്ന് നാം നന്നായി മനസ്സിലാക്കിയാൽ അത് സാധ്യതകളുടെ ലോകം തുറക്കുന്ന സ്വന്തം ശക്തിയായി മാറുന്നു. ഇത് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ അളവുകളുടെ വ്യാപ്തിയും പ്രായോഗിക അടിച്ചമർത്തലിൻ്റെയും ഫലപ്രാപ്തിയും വിശാലമാക്കുന്നു. അങ്ങനെ നമ്മെ കൃത്രിമത്വത്തിന് വിധേയരാക്കാനും അടിച്ചമർത്തലിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും സമയങ്ങളിൽ കൂടുതൽ പരിശോധനാശേഷിയുള്ളവരായി മാറ്റാനും കഴിയുന്നു. ഒരു ചിന്താരീതി എന്ന നിലയിൽ സ്വഭാവം, പ്രവർത്തന സന്ദർഭം എന്നിവ തമ്മിലുള്ള ബന്ധവും അവരുടെ സ്ഥിരത കൊണ്ട്
മാറ്റത്തിന് അപര്യാപ്തമാണെന്ന് അവകാശപ്പെടുന്ന കാര്യങ്ങൾ പരിവർത്തനത്തിന് തുറന്നിരിക്കേണ്ടത് എങ്ങനെയെന്നും കാണുന്നതിന് കൂടുതൽ ഫലപ്രദമായ സാമൂഹിക അഭിനേതാക്കളാൽ ഇത് നമ്മെ പ്രാപ്തരാക്കുന്നു. വ്യക്തികൾ എന്ന നിലയിൽ നമുക്കപ്പുറം കിടക്കുന്നതും വിശകലനത്തിൻ്റെ മണ്ഡലത്തിലേക്ക് പിന്തിരിഞ്ഞു നിൽക്കാനും പിന്തിരിഞ്ഞു നിൽക്കാനും ആവശ്യപ്പെടുന്നു. സാമൂഹിക ബന്ധങ്ങളുടെ ശൃംഖലകളിൽ സ്ഥിതി ചെയ്യുമ്പോൾ വ്യത്യസ്ത രൂപത്തിലുള്ള ഡാറ്റയുടെ ഉൽപാദനത്തിലൂടെയും ഉപയോഗത്തിലൂടെയും സമൂഹങ്ങൾക്കുള്ളിലെ ചലനങ്ങളും മാറ്റങ്ങളും കൈകാര്യം ചെയ്യുന്ന വിപുലമായ അന്വേഷണ മേഖലയിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നമ്മെ കൊണ്ടുപോകാൻ കഴിയും. അത് പ്രധാനമാണ്. എന്നാൽ ഉത്കണ്ഠാജനകമായ നിസ്സംഗതയുടെ പ്രയോഗത്തിൽ ആശങ്കാജനകമായ കാര്യങ്ങൾ ഇല്ലാതാകണം. സാമൂഹ്യശാസ്ത്രം വ്യക്തിത്വത്തെ അല്ല വ്യക്തിയെ സ്തുതിക്കുന്നു. സാമൂഹ്യശാസ്ത്രപരമായി ചിന്തിക്കുക എന്നതിനർത്ഥം ആളുകളുടെ മൂല്യങ്ങൾ, പ്രതീക്ഷകൾ, ആഗ്രഹങ്ങൾ, ആകുലതകൾ, ആശങ്കകൾ എന്നിവ കൂടുതൽ പൂർണ്ണമായി മനസ്സിലാക്കുക എന്നതാണ്. ഈ രീതിയിൽ വ്യത്യസ്ത സംസ്കാരങ്ങളെയും പ്രത്യേക മൂല്യങ്ങൾക്കനുസരിച്ചായി ആളുകൾ അവരുടെ ജീവിതം എങ്ങനെ പരിശീലിപ്പിക്കുന്നുവെന്നും നമുക്ക് നന്നായി തിരിച്ചറിയാനും ബഹുമാനിക്കാനും കഴിയും. ഈ ഒരു പരിധിവരെ നമുക്കിടയിൽ ഐക്യദാർഢ്യം പ്രോത്സാഹിപ്പിക്കാനും ഇതിന് കഴിവുണ്ട്. അതായത് പരസ്പരം ധാരണയിലും ബഹുമാനത്തിലും അധിഷ്ഠിതമായ കാരണങ്ങൾ അധിഷ്ഠിതമായ ഐക്യദാർഢ്യം കഷ്ടപ്പാടുകളോടുള്ള സംയുക്ത ചെറുത്തുനിൽപ്പിലും അതിൻ്റെതായ കാരണങ്ങളായ ക്രൂരതകളെ ഒരുമിച്ച് അപലപിക്കുകയും ചെയ്യുക. നമ്മുടേതല്ലാത്ത നമ്മുടേതല്ലാത്ത ജീവിത രൂപങ്ങളുടെ ആന്തരിക യുക്തിയെക്കുറിച്ചും അർത്ഥത്തെക്കുറിച്ചും വഴങ്ങാത്തതും സാമൂഹ്യശാസ്ത്രപരമായ ഉൾക്കാഴ്ചയും ദൃശ്യമാകുന്ന ദ്രവ്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യത്തിലേക്ക് മടങ്ങുന്നത് നമുക്കും മറ്റുള്ളവർക്കുമിടയിൽ വരച്ചിരുന്ന അതിരുകളെക്കുറിച്ച് വീണ്ടും ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിച്ചേക്കാം. നമ്മെ വേർപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികളേക്കാൾ നമുക്ക് പരസ്പരം സാമ്യമുണ്ട്. ആത്യന്തികമായി ഇത് നേടിയെടുക്കുകയാണെങ്കിൽ പൊതു കാരണത്തിൻ്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നതിലൂടെ സ്വാതന്ത്ര്യത്തിൻ്റെ കാരണം വളരെയധികം വർദ്ധിപ്പിക്കും. സാമൂഹ്യശാസ്ത്രപരമായ കണ്ടെത്തലുകൾ വിശകലനം ചെയ്യുന്നതിനും പ്രതിനിധീകരിക്കുന്നതിനും കൂട്ടായതുമായ സ്വാതന്ത്ര്യങ്ങൾ എത്രത്തോളം പ്രാപ്തമാക്കുകയും പരിമിതപ്പെടുത്തുകയും ചെയ്യുന്നു എന്നതിലേക്ക് ശ്രദ്ധ ആകർഷിക്കാൻ കഴിയും. അത് നിലവിലുള്ള അധികാര ബന്ധങ്ങളെ അസ്ഥിരപ്പെടുത്തുന്നു, സ്വാധീനം ചെലുത്തുന്നു, അല്ലെങ്കിൽ സാമൂഹിക ഉത്തരവുകൾ, രാഷ്ട്രീയ അവിശ്വസ്തത എന്നീ ധാരണകൾ എന്നിവയാണ് ചെറു ആരോപണങ്ങൾ. അല്ലെങ്കിൽ ഒരു അച്ചടക്കമെന്ന നിലയിൽ അതിൻ്റെ പദവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കോർപ്പറേഷനുകളും സർക്കാരുകളും നിലവിലുള്ള സാമൂഹ്യ ക്രമത്തിൻ്റെ അധികാര ഉടമകളും പലപ്പോഴും സാമൂഹ്യ ശാസ്ത്രത്തിനെതിരെ ഉന്നയിക്കാറുണ്ട്. തങ്ങളുടെ പേരിൽ യാഥാർത്ഥ്യത്തെ കാണാൻ ശ്രമിക്കുന്നവരിൽ ഇത് വളരെ വ്യക്തമാണ്. അല്ലെങ്കിൽ നിലവിലുള്ള ഒരവസ്ഥ എങ്ങനെയെങ്കിലും സ്വാഭാവികമാണെന്ന് അവകാശപ്പെടുന്നു. ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്ക് നാം സാക്ഷ്യം വഹിക്കുമ്പോൾ പലപ്പോഴും വെളിപ്പെടുത്തുന്നത് തർക്ക വിഷയവും സാമൂഹ്യശാസ്ത്രവും പൊതുമണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്ന മാർഗങ്ങളുമാണ്. ഇവിടെയാണ് അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യാനും നടപടികൾ സ്വീകരിക്കാനും കഴിയുന്നത്. എന്നാൽ ചില ശബ്ദങ്ങൾ മാത്രം എത്രത്തോളം കേൾക്കുന്നു എന്നതും ഇവിടെ വെളിപ്പെടുത്താം. സോഷ്യോളജിക് സംഘടനകളുടെ കൈകളിലെ ശക്തമായ ഒരു ഉപകരണമാകാം. അതിൻ്റെ ആശയങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ ഉന്നമനത്തിനല്ല മറിച്ച് നിയന്ത്രണത്തിലായിരിക്കാം. ഒരു അച്ചടക്കത്തിലും ഇത് സംഭവിക്കുന്നത് തടയാൻ കഴിയില്ല. പക്ഷേ അതിന് അതിൻ്റെ സാധ്യതയിലേക്കും ഫലങ്ങളിലേക്കും ശ്രദ്ധ കൊണ്ടുവരാൻ കഴിയും. സാമൂഹ്യശാസ്ത്രപരമായി ചിന്തിക്കുന്നത് ജീവിതത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെ ഇല്ലാതാക്കാനും നിർവീര്യമാക്കാനും കഴിയുമെന്നതിന് ഒരു ഉറപ്പുമില്ല. അതിനാൽ അതിൻ്റെ സമ്പ്രദായങ്ങളെ അതിൻ്റെ പരിധിയിലുള്ള
അതിന്റെ സമ്പ്രദായങ്ങളെ അതിന്റെ പരിധിക്കപ്പുറത്തുള്ള ആലോചനകളുടെയും പ്രവർത്തനത്തിന്റെയും മേഖലകളിലേക്ക് അമിതമായി വ്യാപിപ്പിക്കുക എന്നതാണ്. വളരെ ലളിതമായി പറഞ്ഞാൽ നിലവിലുള്ള രാഷ്ട്രീയവും സാമ്പത്തികവുമായ സാഹചര്യങ്ങളാൽ പ്രേരിതമായ വേർപിരിയൽ വികാരങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ എളുപ്പത്തിലുള്ള പരിഹാരങ്ങൾ പ്രദാനം ചെയ്യുന്ന പ്രത്യേക ജനവിഭാഗങ്ങളുടെ കുറ്റപ്പെടുത്തലിലൂടെ ആളുകളെ അണിനിരത്തുന്നവരായോ നിർബന്ധ ശക്തികളുമായോ ധാരണയുടെ ശക്തി പൊരുത്തപ്പെടുന്നില്ല. എന്നിരുന്നാലും ആ ധാരണ ഇല്ലെങ്കിൽ വളരെ ലളിതമായി പറഞ്ഞാൽ നിലവിലുള്ള രാഷ്ട്രീയവും സാമ്പത്തികവുമായ സാഹചര്യങ്ങളാൽ പ്രേരിതമായ വേർപിരിയൽ വികാരങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ എളുപ്പത്തിലുള്ള പരിഹാരങ്ങൾ പ്രദാനം ചെയ്യുന്ന പ്രത്യേക ജനവിഭാഗങ്ങളുടെ കുറ്റപ്പെടുത്തലിലൂടെ ആളുകളെ അണിനിരത്തുന്നവരുമായോ നിർബന്ധ ശക്തികളുമായോ ധാരണയുടെ ശക്തി പൊരുത്തപ്പെടുന്നില്ല. എന്നിരുന്നാലും ആ ധാരണ ഇല്ലെങ്കിൽ പങ്കിട്ട ജീവിത സാഹചര്യങ്ങളുടെ കൂട്ടായ മാനേജ്മെന്റ് കൂടുതൽ കുറയും. ഇതൊരു ചിന്താരീതിയാണ്. അതിന്റെ മൂല്യം നിസ്സാരമായി എടുക്കാൻ കഴിയുന്നത് പലപ്പോഴും വിലമതിക്കുന്നു. അങ്ങനെ ചെയ്യാൻ കഴിയുന്നവരുടെ കാര്യങ്ങൾ വരുമ്പോൾ അത് എളുപ്പത്തിൽ വില കുറച്ചേക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് മൂന്നാമത്തെ മൊഡ്യൂളിലെ ആദ്യ ഭാഗത്തിൽ പറയാനുള്ളത്. ബാക്കി ഭാഗം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.